ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷീബാസ് റെസിപ്പീസ്. ഇന്ന് നമുക്ക് നല്ല മണത്തിലും ടേസ്റ്റിലുമുള്ള ഒരു സാമ്പാർ പൊടി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ മല്ലിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്. അപ്പോൾ ഞാൻ 100 ഗ്രാം മല്ലി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി നല്ലതായിട്ട് ഉണക്കിയിട്ട് വേണം എടുക്കാൻ. പിന്നെ മുളക് വേണം. അത് മല്ലിയുടെ പകുതി മുളക്. ഞാനിപ്പോൾ 50 ഗ്രാം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വറ്റൽമുളകും പിരിയമുളകും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. പിന്നെ 20 ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതായത് 1 ടേബിൾ സ്പൂൺ നിറച്ച് കടലപ്പരിപ്പ്. പിന്നെ 10 ഗ്രാം തുവരപ്പരിപ്പ്, അതായത് 1/2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്. പിന്നെ ഉഴുന്നെടുത്തിട്ടുണ്ട്, അത് 1/2 ടേബിൾ സ്പൂൺ, ഒരു 5 ഗ്രാം ഒക്കെ വരും. പിന്നെ അരി എടുത്തിട്ടുണ്ട്, അത് ഒരു 1/4 ടേബിൾ സ്പൂൺ, അത് ഒരു 10 ഗ്രാം ഒക്കെ ഉണ്ട്. ഉലുവ വേണം 1 ടേബിൾ സ്പൂൺ നിറച്ച്, ഒരു 15 ഗ്രാം ഒക്കെ ഉലുവയുണ്ട്. പിന്നെ കായം വേണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ കട്ടക്കായം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായപ്പൊടി എടുത്തേക്കുന്നത്. അപ്പോൾ കട്ടക്കായം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അത് നല്ലതായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചാലും മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ കായപ്പൊടി എടുത്താലും മതി. ഞാനിപ്പോൾ കായപ്പൊടി 1/2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം എടുത്തിട്ടുണ്ട് 1/2 ടീസ്പൂൺ. നല്ല ജീരകം, ചെറിയ ജീരകമൊക്കെ അല്ലേ അത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു 3 തണ്ട് കറിവേപ്പില. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി വേണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, കുറച്ചൊന്ന് ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് വേണം എല്ലാം ഒന്ന് വറുത്തെടുക്കാൻ. ആദ്യമേ നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചുമക്കാൻ തുടങ്ങിയാൽ മതി. ഒരുപാടങ്ങ് കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. എല്ലാം കറക്റ്റ് പരുവത്തിന് വേണം വറുത്തെടുക്കാൻ. കരിഞ്ഞു പോയാൽ ആ പൊടിയുടെ ടേസ്റ്റ് മാറും. അതുപോലെ സാമ്പാർ നമുക്ക് 3 ടൈപ്പായിട്ട് ഉണ്ടാക്കാം. ഇത് സാമ്പാർ പൊടി ചേർത്ത്, പിന്നെ സാമ്പാർ പൊടി ചേർക്കാതെ ഉണ്ടാക്കുക. അതുപോലെ സാമ്പാർ പൊടിയും പിന്നെ സാമ്പാർ ചേർക്കുന്ന പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം സാമ്പാർ പൊടി ഒന്നും ചേർക്കാത്ത സാമ്പാർ 3-4 ടൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പാർ പൊടി ചേർത്തുള്ള സാമ്പാർ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ നമ്മൾ ഒരു മല്ലി എടുക്കുമ്പോൾ നല്ലതായിട്ട് ഒടിഞ്ഞു വരും, കുറച്ചൊന്ന് പൊടിയും. ആ ഒരു പരുവം വരെ വറുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇത് ചെറിയൊരു ചുമപ്പ് നിറമൊക്കെ ആയിട്ടുണ്ട്. കയ്യിൽ നമ്മളിങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ നല്ലതായിട്ട് പൊടിയുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഈ മുളക് ഇട്ട് കൊടുക്കാം. ഈ മുളകും ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നല്ലതായിട്ടൊന്ന് വീർത്ത് വരണം, കരിഞ്ഞൊന്നും പോകരുത്. അപ്പോൾ ഇതുമായിട്ടുണ്ട്. ഇനി നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ കൂട്ടി വെച്ചൊന്നും ഇളക്കരുത്. മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ലോ ഫ്ലെയിമിലൊക്കെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതും ചെറുതായിട്ടൊന്ന് ചുമന്നാൽ മതി. അപ്പോൾ ഇതും ചെറിയൊരു ചുമപ്പ് നിറമൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുമായിട്ടുണ്ട്, നല്ലൊരു ചുമന്ന നിറമൊക്കെ ആയിട്ടുണ്ട്. ഉഴുന്നിൻ്റെ കൂടെ തന്നെ അരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും ചെറുതായിട്ടൊന്ന് ചുമന്നാൽ മതി. അപ്പോൾ ഇതും ചെറിയൊരു ചുമപ്പ് നിറമൊക്കെ ആയിട്ടുണ്ട്. ഇതും മാറ്റാം. തുവരപ്പരിപ്പ്. അപ്പോൾ ഇതും ചെറുതായിട്ട് ചുമന്നിട്ടുണ്ട്. ജീരകം. ഈ ജീരകം കൂടെ ഒക്കെ ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ് സാമ്പാറിന്. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഈ കായപ്പൊടി ഇട്ട് കൊടുക്കാം, അതുപോലെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ ചൂടിൽ ഇത് നല്ലതായിട്ടൊന്ന് മൂത്താൽ മതി. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കരിഞ്ഞു പോകും. 2 മിനിറ്റ് നേരം ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ പൊയ്ക്കൊള്ളും. 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വറുത്തെടുത്തെല്ലാം നല്ലതായിട്ട് ആറിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പൊടിച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിക്കണം. പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ലതായിട്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ ഇടയണ്ട, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഇടഞ്ഞെടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ടും അതുപോലെ നല്ല മണത്തിലുമുള്ള സാമ്പാർ പൊടി റെഡിയാക്കാം. അപ്പോൾ ഇത് ആറി കഴിഞ്ഞിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു ബോട്ടിലിട്ട് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഈ സാമ്പാർ പൊടി വെച്ചുള്ള സാമ്പാർ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. താങ്ക്